മിങ്കുമയിൽ മരത്തിനടുത്ത് ഇരുന്നു കൊണ്ടിരുന്നു. അപ്പോ ചുന്നുമുന്നെന്ന് 2 പറവകൾ അവിടേക്ക് വന്നു. മിങ്കുമാമ, ഞങ്ങൾക്കൊരു കഥ പറയാമോ? നിങ്ങൾ പറയുന്ന കഥയൊക്കെ ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്. ക്ഷമിക്കൂ കുട്ടികളെ, ഞാനിന്ന് പറയാൻ പോകുന്ന കഥ എങ്ങനെയെന്നാൽ, ഇതിലൂടെ ഒരു സമയം നിങ്ങളുടെ പേടി പോലും നിങ്ങളെ ഒരിക്കൽ സഹായിക്കുമെന്ന് മനസ്സിലാകും. കേട്ടോളൂ. ഒരിടത്തൊരു തത്തയുണ്ടായിരുന്നു. അതിന്റെ പേര് ചിർക്കുട്ടെന്നായിരുന്നു. എന്നാൽ അത് എപ്പോൾ ജനിച്ചോ അന്നു മുതൽ അതിന് ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അതെ, എന്ത് കഷ്ടം മാമാ. സമാധാനപ്പെടൂ, ഞാൻ പറയാം. ഇങ്ങനെ നിങ്ങൾ ഇടയ്ക്ക് കയറി സംസാരിക്കരുതേ. ഞാനവളോട് പറഞ്ഞിട്ടുണ്ട്, മാമ കഥ പറയുമ്പോഴിടയിൽ സംസാരിക്കരുത് എന്ന്. ആ തത്തയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പ്രശ്നം എന്തെന്നാൽ, അത് എപ്പോൾ ജനിച്ചോ അന്നു മുതൽ അതിന് സംസാരിക്കാനേ കഴിഞ്ഞിരുന്നില്ല. അത് ആരോടും സംസാരിക്കുകയേയില്ല. അതൊരിക്കൽ മരച്ചിലയിലിരിക്കുകയായിരുന്നു. തൊട്ടടുത്തായി മറ്റു കുരുവികളും ഉണ്ടായിരുന്നു. ഈ കുരുവി നല്ല നല്ല പഴങ്ങളൊക്കെ കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതെല്ലാം എനിക്കും കിട്ടിയിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. ആ പറവ കിളിയെ നോക്കി പറഞ്ഞു. അയ്യോ, ഇവിടെ നോക്കൂ, ഇവിടെ നോക്കൂ. ഈ തത്തയെ ഒന്ന് നോക്കിക്കേ. ഈ തത്തയ്ക്ക് നേരെ സംസാരിക്കാൻ പോലും അറിയില്ല. ഞാൻ ആദ്യമായിട്ടാ സംസാരിക്കാൻ പോലും അറിയാത്ത ഒരു തത്തയെ കാണുന്നത്. ഇങ്ങനെയും ലോകത്ത് തത്തകളുണ്ടോ? ചിർക്കുട്ട്, നീ എന്തിനാടാ നോക്കുന്നത്? നിനക്കും ഇതുപോലത്തെ പഴം വേണോ? ശരി, ഇതാ, കഴിച്ചോ. ഇതാ. ആ കിളി പഴം വാങ്ങാനായി മുന്നിലേക്ക് വന്നു. പക്ഷെ ആ പറവ പഴം പുറകേക്ക് വലിച്ചു. നിന്റെ ആഗ്രഹം നീ മനസ്സിൽ വെച്ചാ മതി. ശരി, നീ ഒരു പാട്ട് പാടിക്കേ, കേക്കട്ടെ. നിന്റെ ശബ്ദം നല്ല മധുരമുള്ളതാണെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ എല്ലാ പറവകളും അതിനെ നോക്കി ചിരിച്ചു. പക്ഷെ പാവം കിളി ഒരുപാട് വിഷമിച്ചു. അത് കഴിഞ്ഞ് പറന്ന് വേറൊരു മരത്തിലേക്ക് പോയി. അപ്പൊ ചിങ്കിപ്പറവ പറന്ന കിളിയുടെ അടുത്ത് വന്നു. ഞാനെല്ലാം അറിയാനിടയായി. ആ പറവ നിന്നെ കഷ്ടപ്പെടുത്തിയത്. പക്ഷെ നീ തെറ്റിദ്ധരിക്കണ്ട. പാവം ആ കിളിയുടെ കണ്ണിൽ നിന്ന് കണ്ണീർ വന്നു. ഞാൻ വിഷമിക്കാതെ എന്ത് ചെയ്യാനാ? ജനങ്ങൾ എനിക്ക് സംസാരിക്കാനേ അറിയില്ലെന്ന് പറഞ്ഞ് എന്നെ കളിയാക്കിക്കൊണ്ടേയിരിക്കുന്നു. ഇതിൽ ഞാൻ എന്ത് തെറ്റ് ചെയ്തു? അപ്പൊ ചിങ്കി പറഞ്ഞു, എനിക്ക് നിന്നെ സഹായിക്കാൻ കഴിയും. എനിക്കൊരു പറവയെ അറിയാം. ആ പറവ തീർച്ചയായും നിന്നെ സഹായിക്കും. അങ്ങനെയാണോ? ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? എനിക്കും നല്ലതുപോലെ സംസാരിക്കാൻ കഴിയുമോ? തീർച്ചയായും നിനക്ക് സംസാരിക്കാൻ കഴിയും. സംസാരം മാത്രമല്ല, എല്ലാവരുടെ ഒപ്പം സന്തോഷമായി ജീവിക്കാം. നമ്മുടെ കറുത്ത മലയിൽ ആൽമരത്തിന്റെ മുകളിൽ ഇരിക്കുന്നുണ്ടാകില്ലേ മൂങ്ങമാമൻ? അദ്ദേഹം വൈദ്യരാ. അദ്ദേഹം നിന്നെ തീർച്ചയായും സഹായിക്കും. 2 പേരും പറന്ന് മൂങ്ങ വൈദ്യരുടെ അടുത്തേക്ക് ചെന്നു. മാമ, ഇവനെ നോക്കൂ. ഇവന്റെ ശബ്ദം ശരിയാകുമോ? ഇവന് സംസാരിക്കാൻ പറ്റുമോ? അടുത്തേക്ക് വരൂ, വായൊന്ന് തുറന്നു കാണിക്കേ. കിളി അതിന്റെ വായ തുറന്ന് വൈദ്യർക്ക് കാണിച്ചു. അപ്പോ വൈദ്യർ പറഞ്ഞു, ഇവനെ കൊണ്ട് സംസാരിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടെന്നാൽ ഇവൻ സംസാരിക്കാൻ ശ്രമിക്കുന്നതേയില്ല. ഇതിന്റെ തൊണ്ടയ്ക്കൊന്നും ഒരു കുഴപ്പവുമില്ല. എന്നാൽ ഒരു തടസ്സമുണ്ട്. മാമ, ഇവന്റെ അച്ഛനമ്മ ചെറുപ്പത്തിലേ മരിച്ചുപോയി. വേറെ കിളികളും ആരും ഇവനെ അടുപ്പിച്ചില്ല. അവനോട് ആരും ഒന്നും മിണ്ടിയില്ല. ഒരുപക്ഷെ അതുകൊണ്ടാകും അവൻ സംസാരിക്കാനേ ശ്രമിച്ചില്ല. കുട്ടിക്കാലത്ത് ആരും ഇവനെ സംസാരിക്കാൻ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇത് ശരിയാക്കാനായി കറുത്ത തേനും പിന്നെ കറുത്ത അമൃതവും വേണം. നിങ്ങൾ വേണം അത് കൊണ്ടുവന്നു തരാൻ. നിങ്ങൾ അതിനെക്കുറിച്ച് വിഷമിക്കണ്ട, ഞാൻ കൊണ്ടുവരാം. അല്ല, ആർക്കാണോ ഭേദമാകേണ്ടത് അവർ വേണം അവിടെ പോയി ഇതെല്ലാം എടുത്തുകൊണ്ടുവരേണ്ടത്. പക്ഷേ മാമ, കറുത്ത മൽബരിപ്പഴങ്ങൾ എവിടെയുണ്ടാകും? അവിടെയാ കാക്ക ഉള്ളത്. ആ കാക്ക വളരെ മോശമാണ്. അതെല്ലാ പറവുകളെയും ശല്യപ്പെടുത്തും. അവിടേക്ക് വേണം ഇവൻ പോകാൻ. വേറെ ഒരു വഴിയുമില്ല. അതിനാ കിളി പറന്നുപോയി ആ കറുത്ത മൽബരി പഴത്തിന്റെ മരത്തിനടുത്ത് ചെന്നു. അപ്പൊ കിളി പറന്നുകൊണ്ട് ആലോചിച്ചു, എന്നെ ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചല്ലോ. ഒന്നാമതേ എനിക്ക് കാക്കയെ ഒരുപാട് പേടിയാ. ഇപ്പോൾ അതിന്റെ അടുത്തേക്ക് തന്നെ പോകാൻ പറയുന്നു. മരത്തിനടുത്തേക്ക് ചെന്ന്, അയ്യോ, ഒരു കാക്കയും ഇല്ലെന്ന് തോന്നുന്നു. വേഗം ഇത് പറിച്ചെടുത്തിട്ട് ഞാനങ്ങ് പോയേക്കാം. അപ്പാ കിളി 2-3 മൽബരി പഴങ്ങൾ കൊക്കിൽ പറിച്ച്
അവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കാക്ക എതിരെ വന്നു. എന്താ തത്തേ, നീ എന്താ ഇവിടെ ചെയ്യുന്നത്? നീ ഇപ്പോൾ മോഷണവും തുടങ്ങിയോ? പക്ഷിക്കിളി ഒന്നും പറയാതെ പറന്നു പോകാൻ നോക്കി. പക്ഷെ കാക്ക കിളിയെ പിടിച്ച് കറുത്ത ഗുഹയ്ക്കുള്ളിൽ അതിനെ കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ആ ഗുഹയെ പാറ കൊണ്ട് മൂടിവെച്ചു. പാവം ആ കിളി ഇരുട്ടിൽ പേടിച്ചു. അപ്പൊ കാക്ക പുറത്ത് പറഞ്ഞു, ഇപ്പോൾ ഒരു പാമ്പ് വരും, പാമ്പ് വന്ന് നിന്നെ തിന്നും. അങ്ങനെ പറഞ്ഞ് ഒരു കയറെടുത്ത് കിളിയുടെ മേലിട്ടു. കിളി വിചാരിച്ചു അത് പാമ്പാണെന്ന്. പാമ്പ് പാമ്പ് എന്നത് ബഹളം വെക്കാൻ തുടങ്ങി. എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ. അങ്ങനെ പേടിയിൽ അതിന്റെ ശബ്ദം വന്നു. അത് കഴിഞ്ഞ് മൂങ്ങമാമൻ വന്ന് ആ ഗുഹയിൽ നിന്ന് അതിനെ രക്ഷിച്ചു. അപ്പൊ കിളി എല്ലാ കാര്യവും ആ മാമനോട് പറഞ്ഞു. എനിക്ക് കാര്യം മനസ്സിലായി. നീ ഒരിക്കലും സംസാരിക്കാൻ ശ്രമിക്കുകയേയില്ല എന്ന്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ഇതെല്ലാം ചെയ്തത്. എന്തുകൊണ്ടെന്നാൽ ആ കാക്ക എല്ലാ പക്ഷികളോടും ഇങ്ങനെയാണ് ചെയ്യുന്നത്. എനിക്കറിയാം, ഇങ്ങനെ ചെയ്താലേ നീ സംസാരിക്കാൻ ശ്രമിക്കുകയുള്ളൂ എന്ന്. അങ്ങനെ തന്നെ നീ പേടിച്ച് നീ നിന്റെ ശബ്ദത്തിൽ അലറി. അതെ, താങ്കൾ പറഞ്ഞത് ശരിയാ. അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കാൻ തുടങ്ങിയത്. ചിങ്കി ചേച്ചി, നിങ്ങൾക്ക് ഒരുപാട് നന്ദി. എന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും തീർന്നു. ഇത് എന്റെ കടമ. മുതിർന്നവ ശരിയാ പറഞ്ഞത്. ചില സമയത്ത് ഭയവും ചിലവർക്ക് മരുന്നാകുമെന്ന്. അപ്പോൾ ചുന്നു മിന്നു, നിങ്ങൾ എന്തു മനസ്സിലാക്കി? കഥ എങ്ങനെയുണ്ടായിരുന്നു? കഥ വളരെ നന്നായിട്ടുണ്ട് മാമ. പിന്നെ ഞങ്ങൾ അറിഞ്ഞത് എന്തെന്നാൽ ഭയവും നല്ല കാര്യമാണ്. അപ്പോഴേ അതിനോട് പോരാടാൻ ഞങ്ങൾക്ക് ധൈര്യം കിട്ടൂ. ശരി മാമ, ഞങ്ങൾ പുറപ്പെടുന്നു. വീണ്ടും ഒരു ദിവസം വന്ന് കാണാം.